കുറെ നേരം ആയില്ല സാറേ പോയിട്ട്. കുറഞ്ഞത് ഒരു 10 മിറർ സെൽഫി എങ്കിലും എടുത്തു കാണും ഇപ്പൊ. സാറിന്റെ അപ്പച്ചന്റെ ഒരു വൈവ് ഉണ്ടല്ലോ. ഓ അതൊരു കൊച്ചുമോനെ കിട്ട അപ്പച്ച പുണ്യം ചെയ്യണം. കാര്യം നീ നമ്മുടെ വീട്ടിലെ ഡ്രൈവർ ആണെങ്കിൽ ഇടയ്ക്ക് സത്യം പറയും. അപ്പച്ചൻ നിന്ന് നല്ല ഫോമില്ല, കുറെ ഡ്രസ്സ് വാരി എടുത്തിട്ടുണ്ട്. എന്തു സാറേ പരിപാടി? ആ അമ്മച്ചി മരിച്ചു കഴിഞ്ഞ ഒരു 5-6 മാസം ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യനായിരുന്നു. ഒരു ദിവസം ബോർ അടിച്ചിരുന്നപ്പോൾ ഞാൻ ഇൻസ്റ്റഗ്രാം എടുത്തു കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്നിട്ട് എന്തുവാ ഓരോ അമ്മച്ചിമാരും ആന്റിമാരുമായിട്ടൊക്കെ കണക്ട് ആയി. പിന്നെ ഡേറ്റിങ്, പിന്നെ തിയേറ്ററിൽ വെച്ച് ഡേറ്റിങ്, പാർക്ക്. ഓയോ പോടാ. എന്താ ഇത്? ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാ. കഴിഞ്ഞ വട്ടം ലിസി ആൻറ്റിയെ കാണാൻ പോയപ്പോൾ ഏകദേശം ഇതേപോലെ ഒരു കോമാളി വേഷമായിരുന്നു. അവർക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്നും പറഞ്ഞുകൊണ്ട് മേഴ്സി ആൻറ്റിക്ക് അത് ഇഷ്ടപ്പെടണമെന്നില്ല. ചെറിയൊരു ഓഫർ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് കോമാളിത്തരം കാണിക്കല്ലേ. ചെറിയ ഓഫറോ? ഗ്ലോബൽ വെഡിങ് എക്സ്പോ എവിടെ നടക്കുന്ന അപ് ടു 70% വരെ ഓഫർ ഉണ്ട്. കല്യാണ പെണ്ണിനും ചെറുക്കിനും വേണ്ടുന്ന എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഉണ്ട്, അറിയാവോ? അല്ല അതിലിപ്പോ ആരുടെ കല്യാണം? ഒന്ന് പോരാ അവിടുന്ന്. അർബാനി അല്ല ഷർബാനി. എന്താ ഉദ്ദേശം? എന്തു? മേഴ്സി ആൻറ്റി ആയിട്ട് എങ്ങോട്ടാ പോന്നേന്ന് പറഞ്ഞില്ല. ഞങ്ങൾ കേരളം വിടുവാടാ. തായ്ലാന്റ്. വീട്ടുകാരും ഇല്ലേ? കെട്ടിയതൊക്കെ ചത്തിട്ട് വർഷങ്ങളായടാ. മക്കളാണെങ്കിൽ ഞങ്ങൾ അമേരിക്കയിൽ. ഞങ്ങൾ വിധവളക്കി ഒന്ന് ആഘോഷിക്കട്ടാ. എല്ലാത്തിനും ഞാൻ കൂട്ടിയിരുന്നു, പക്ഷെ ഇതിന് മാത്രം ഞാൻ കൂട്ടിക്കില്ല. പിടിച്ചാൽ മാറ്റ കേസാ. അപ്പച്ച കേരളത്തിന് പുറത്തുള്ള കളിയൊന്നും വേണ്ട. കഴിവേറി ഇവൻ ഇന്ന് തന്നെ പറഞ്ഞു കേട്ടാ. അയ്യോ ഞാൻ അങ്ങനെ പറഞ്ഞല്ല അപ്പച്ച. എന്തൊക്കെ പറഞ്ഞാലും ഇത് നടക്കത്തില്ല. കൂടി പോയ 2-3 കൊല്ലം, അത് കഴിഞ്ഞ് അപ്പ ചരക്ക് ചത്തുപോകും. ഒരാഗ്രഹം പറഞ്ഞ ഇവിടെ ആരുമില്ല സാധിച്ചു തരാൻ. ചാവട്ടെ എനിക്ക് ആരുമില്ല. ഒരു കുഴപ്പമില്ല. മേഴ്സി ആൻറ്റി ആയിട്ട് എങ്ങോട്ടാന്ന് വെച്ചാ പൊക്കോ. അവരുടെ വീട്ടിൽ നിന്ന് ആരും ഒന്ന് ഇടിച്ചാലും അത് ഞാൻ കൊണ്ടോളാം. ഗുഡ് ബൈ. നാളെ എയർപോർട്ടിൽ കൊണ്ടാക്കണേടാ. തിരിച്ചു വരുമ്പോ മേഴ്സി ആൻറ്റി നമ്മുടെ വീട്ടിൽ തന്നെ കാണുമോ? ഒന്നുമില്ല, ചുമ്മാ